ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ എല്ലാവർക്കും കൃഷ്ണ പ്രണാമം. മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പോ ഇന്ന് നമ്മള് അധ്യായം 12 ഭക്തിയോഗം അല്ലേ? ഇന്നലെ വിഭൂതി യോഗം കണ്ടു, പിന്നെ വിശ്വരൂപം കണ്ടു. എന്താ ഭഗവാൻ പറഞ്ഞത്? ഭക്തിയോടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലേ? അപ്പോ ഇന്നത്തെ അധ്യായം ഭക്തിയോഗം, അത് എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇന്നലത്തെ അധ്യായത്തിൽ എന്താ കണ്ടത്? വിശ്വരൂപം അല്ലേ? നല്ല അധ്യായല്ലേ ഇന്ന് വിശ്വരൂപം? ഇഷ്ടായോ? ഇഷ്ടായി. നല്ല അധ്യായമാണ് അല്ലെ? വിശ്വരൂപം വിഭൂതി യോഗം രണ്ട് നല്ല അധ്യായങ്ങളാണ് കണ്ടത് നമ്മള്. അപ്പൊ അതിലൂടെ നമുക്ക് ലാസ്റ്റ് ഭഗവാൻ എന്ത് പറഞ്ഞു? വിശ്വരൂപത്തില് എന്താ പറഞ്ഞത് ഭഗവാൻ ഇന്നലത്തെ അധ്യായത്തില്? വിശ്വരൂപത്തില് ഒരു മാലിന്യവും കലർപ്പും ഇല്ലാതെ ശുദ്ധമായി മനസ്സോടെ ഭക്തിയോടെ ഭഗവാനെ മനസ്സിൽ വിചാരിക്കുന്ന ഭക്തനാണ് യഥാർത്ഥ ഭക്തനെന്നും അവരോടൊപ്പം എപ്പോഴും ഭഗവാൻ ഉണ്ടാവുമെന്നും പറഞ്ഞില്ല. അതായത് ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞു? ഭക്തി വേണമെന്ന് പറഞ്ഞു അല്ലെ? ഭക്തി ഇല്ലാതെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല എന്ന് കണ്ടു നമ്മള്. അപ്പൊ ഇനി നമ്മളെ അടുത്ത സംശയം എന്താണ്? ഇതെന്താണ് ഭക്തി? എങ്ങനെയാണ്? ഇപ്പൊ നമുക്ക് അറിയേണ്ടത് അടുത്തത് അതാണ് അല്ലെ? കാരണം ഭക്തി ഇല്ലാതെ, ഭഗവാൻ ഇപ്പൊ കുറെ ആയിട്ട് പറയുന്നത് തന്നെയാണ്, ഭക്തി ഇല്ലാണ്ട് എന്നെ കുറിച്ച് അറിയാൻ സാധിക്കില്ല, ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ എന്നെ അറിയാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് അറിയേണ്ടത് എന്താണ്? ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടു ഭക്തിയുത സേവനാണെന്ന്. ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനാണ്. അതെങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും? എങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് ഈ 12ാമത്തെ അധ്യായം ഭക്തി യോഗത്തില് നമ്മൾ കാണുന്നത്. അപ്പൊ അതിനു മുന്നേ ഭഗവാൻ ഓർക്കാനുള്ള വഴികള് വിഭൂതികളിലൂടെ നമുക്ക് പറഞ്ഞു തന്നു അല്ലെ? വിഭൂതി എന്ന് വെച്ചാൽ എന്തായിരുന്നു? നമുക്ക് മനസ്സിലായി. നമ്മളെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് ഈ ലോകത്ത്, ഭൗതിക ലോകത്ത് നമുക്ക് ശരിക്കും ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കില്ല അല്ലെ? അപ്പോ വിഭൂതി എന്ന് വെച്ചാൽ നമ്മൾ എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെയാണോ നിറഞ്ഞു നിൽക്കുന്നത്, അതാണ് നമ്മൾ എന്ത് പറയുന്നത്? വിഭൂതി എന്ന് പറയുന്നത് അല്ലെ? ഈ ഭൗതിക പ്രപഞ്ചത്തില് നമുക്ക് മനസ്സിലാക്കാവുന്ന വിധത്തിൽ, നമുക്ക് കാണാവുന്ന വിധത്തില് ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നത് എങ്ങനെയാണ്? അത് നമ്മൾ വിഭൂതികളിലൂടെ കണ്ടു. അപ്പൊ എന്താണ്? അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭഗവാൻ ഓർക്കാനായിട്ട് സാധിക്കും. കാരണം ഭഗവാൻ എപ്പോഴും ഓർക്കണം എന്നല്ല ഭഗവാൻ പറഞ്ഞത്, എപ്പോഴും ഭഗവാൻ ഓർക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് അതിനാണ് വിഭൂതികൾ പറഞ്ഞത്. അപ്പൊ നമുക്ക് അതൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യും? നമ്മ ഭഗവാൻ ഓർക്കും. അതേപോലെ തന്നെ ഇപ്പൊ നമ്മള് അതിൽ സൺഫ്ലവർ പറഞ്ഞു അല്ലെ? സൂര്യകാന്തി പൂ കാണുമ്പോൾ ഇനി നമുക്ക് ആര് ഓർമ്മ വരും? ഭഗവാൻ ഓർമ്മ വരും. മയിലിനെ കാണുമ്പോൾ നമുക്ക് ഭഗവാൻ ഓർമ്മ വരും. കുയിലിന്റെ നാദം, അതൊക്കെ നമുക്കിനി ഭഗവാൻ ഓർമ്മ വരും. ഇതാണ് വിഭൂതികളിലൂടെ നമുക്ക് കണ്ടത്. അത് കഴിഞ്ഞിട്ട് വിശ്വരൂപത്തില് നമ്മൾ കണ്ടു ഭഗവാൻ, എല്ലാ ദേവി ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപ വിരാട് രൂപം നമ്മൾ കണ്ടു. എന്നിട്ട് പറഞ്ഞു ഇനി എന്നെ അചഞ്ചലമായ ഭക്തിയോടെ എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ, അല്ലാതെ സാധിക്കില്ലെന്ന്. അപ്പൊ ഭഗവാൻ ഈ അധ്യായത്തില് ഇനി എങ്ങനെയാണ് നമുക്ക് ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുക എന്നാണ് ഈ 12ാമത്തെ അധ്യായത്തില് ഭക്തി യോഗത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ചെറിയൊരു അധ്യായമാണ്, നല്ല അധ്യായമാണിതും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭക്തിയോഗം. അർജുന ഉവാച
ഏവാ സതതയുക്തായേ ഭക്താസ്ത്വാം പരിപാസത്തെ യേ ചാപ്യക്ഷരം അവ്യക്തം തേഷാം യോഗവിത്തമാഹ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ എന്താണ് അർജുനൻ ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുകയാണ്, എല്ലാ സമയത്തും അങ്ങയുടെ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരാണോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ, അതായത് ആ പ്രകാശ ജ്യോതിയെ ഉപാസിക്കുന്നവരാണോ? ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. എപ്പോഴും ഭക്തിയുടെ സേവനം ചെയ്യുന്നവരാണോ ഭഗവാന്റെ ആ ബ്രഹ്മത്തെ, പ്രകാശത്തെ ഉപാസിക്കുന്നവരാണോ? ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് ആർക്കറിയേണ്ടത്? അർജുനൻ അറിയേണ്ടത്. അർജുനൻ എന്തുകൊണ്ടാണ് അങ്ങനെ അറിയാൻ ആഗ്രഹിക്കുന്നത്? അർജുനൻ എന്താണ് ചെയ്യുന്നത് ശരിക്കും? അർജുനൻ ഭഗവാൻ എങ്ങനെയാണ് ആരാധിക്കുന്നത്? അർജുനൻ എങ്ങനെയാണ് ആരാധിക്കുന്നത്? ആലോചിച്ച് നോക്കിയേ. അർജുനൻ ബ്രഹ്മത്തിലാണ് ആരാധിക്കുന്നത്. അർജുനൻ ഭഗവാനെ ആരാധിക്കുന്നത്. അതെ, അർജുനൻ ഭഗവാന്റെ വ്യക്തി രൂപത്തെയാണ് ആരാധിക്കുന്നത്, അല്ലെ? അപ്പൊ അർജുനൻ അത് അറിയണമായിരുന്നു. അർജുനൻ ചെയ്യുന്നത് കറക്റ്റ് ആണോ എന്ന് അർജുനൻ അറിയണം. ഇപ്പൊ ബ്രഹ്മത്തെ ആരാധിക്കുന്നതാണോ ഭഗവാന്റെ ആ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാധിക്കുന്നതാണോ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് അർജുനൻ അറിയണമായിരുന്നു. ആർക്കാണ് കൂടുതൽ പരിപൂർണത നേടാൻ സാധിക്കുന്നത്? അപ്പൊ അതുകൊണ്ടാണ് അർജുനൻ ചോദിക്കുന്നത്, ഭക്തിയുടെ സേവനത്തില് ഭക്തിയുത സേവനം ചെയ്യുന്നവരാണോ അതോ അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പൊ ആ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേത സമേ യുക്തതമാ മതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ മനസ്സുറപ്പിക്കുക. വ്യക്തിരൂപത്തിൽ മനസ്സുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഏതാണ്? ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തിൽ വ്യക്തിരൂപത്തിൽ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എപ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ നമുക്കറിയാലേ, നമ്മളൊരു വ്യക്തി, ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് നമ്മളെ മുന്നിൽ ഇത്രയും ഭംഗിയുള്ള ഒരു രൂപം കാണുമ്പോ നമ്മൾ പോയിട്ട് പ്രകാശത്തിന് ആരാധിക്കാൻ ശ്രമിക്കുമോ? നമ്മള് ഇല്ല. നമ്മളെപ്പോഴും എന്താ ചെയ്യുള്ളൂ? ഭഗവാന്റെ ആ രൂപത്തെ, ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപത്തെ, അല്ലെങ്കിൽ ഭഗവാന്റെ ആ മുഖം, ഇത്രയും സുന്ദരമായിട്ടുള്ള ഭഗവാന്റെ മുഖം, ആ തിരുമുഖം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിൽ ആ മുഖം പതിയും, അല്ലെ? ഒരു പ്രകാശമാണെങ്കിൽ നമുക്കത് കിട്ടുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ ആരെ ആരാധിക്കുള്ളൂ? ആ വ്യക്തിയെ നമ്മൾ ആരാധിക്കുള്ളൂ. അപ്പൊ പറയുന്നതാണ്, ഭഗവാന്റെ അതീന്ദ്രിയമായ ആ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ് പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറയാണ്. യേതോക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പരിഭാസത്തെ സർവത്രാഗമചിന്യം ച കുടസ്ഥാമചലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രതഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഭഗവാൻ ഭഗവാന്റെ വ്യക്തിരൂപത്തെ ആരാധിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്, പരിപൂർണത നേടാൻ സാധിക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ വീണ്ടും പറയാണ്, ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിലെത്തുന്നത് ഇവിടെ തന്നെയാണ്, എന്നിൽ തന്നെയാണ്. അപ്പൊ ഭഗവാൻ പറയണ വീണ്ടും എന്താണ്? ഈ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും അവരും എവിടേക്ക് തന്നെ എത്തിച്ചേരും? ഒടുവിൽ അവരും എന്നിൽ തന്നെ പ്രാപിക്കും. പക്ഷെ എന്താണ്? അവര് കുറെ സമയം എടുക്കും, അല്ലെ? അവര്
ബ്രഹ്മത്തെ ആരാധിക്കുകയാണ്. പിന്നെയും അവർക്ക് സമയം എടുത്തെടുത്ത് മനസ്സിലായതിനു ശേഷമാണ് ഭഗവാനെ കുറിച്ച് അറിയുമ്പോഴാണ് അവരെന്ത് ചെയ്യുന്നത്, ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതിന് കുറെ സമയം എടുക്കും. പക്ഷെ ഭഗവാൻ പറയാണ്, ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കും. പക്ഷെ എന്താണ്, കുറച്ചും കൂടി അവർക്ക് സമയമെടുക്കും. ക്ലേശോധികതരസ്തേഷ അവ്യക്താസക്ത ചേതസാം അവ്യക്താഹിഗതിർ ദുഃഖം ദേഹവദ്ഭീരവാപ്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. അപ്പൊ ഭഗവാന്റെ വ്യക്തിഗതമല്ലാത്ത രൂപം, അവ്യക്തമായിട്ടുള്ള അല്ലെങ്കിൽ ആ പ്രകാശ രൂപത്തിലുള്ള ആ ഭഗവാന്റെ ആ ഭാവത്തില്, വ്യക്തിശൂന്യ ഭാവത്തില് ആസക്തരായി കഴിഞ്ഞാല് അവർക്ക് അവർക്ക് പുരോഗമനത്തിന് പ്രയാസം കൂടുതലായിരിക്കും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇതിലേക്ക് മുന്നേറാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ അവ്യക്തിഗതവും വ്യക്തിശൂന്യവുമായിട്ടുള്ള ഭാവത്തെ കുറിച്ച് പറഞ്ഞു. അവ്യക്തിഗത ഭാവം എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു, ഒരു വ്യക്തിയായിട്ടല്ല കാണുന്നത്, ഭഗവാൻ ഒരു പ്രകാശമായിട്ട് അല്ലെങ്കിൽ ഒരു ജ്യോതിസായിട്ടാണ് കാണുന്നത്, അല്ലെ? അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, അവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ളവർക്ക് പുരോഗമനത്തിന് പ്രയാസം ഏറിക്കൊണ്ടിരിക്കും. ഇതാണ് നമ്മളിവിടെ പറഞ്ഞ ഭക്തിയോഗം ജ്ഞാനയോഗം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഭക്തിയോഗത്തില് നമ്മൾ എന്ത് പറയാണ്, ഭക്തിയോഗം എന്ന് പറഞ്ഞാല് ഭഗവാനെ നമ്മൾ നേരിട്ട് ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനെ ഭക്തിയോഗത്തിലൂടെ നമുക്ക് നേരെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ജ്ഞാനയോഗത്തിൽ എന്താണ്, ആദ്യം നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയണം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് അവരെന്ത് ചെയ്യുന്നത്, ഭഗവാനെ കുറിച്ച് അറിഞ്ഞതിന് ശേഷമാണ് അവർക്ക് ഭക്തിയിലേക്ക് വരുന്നത്. അപ്പൊ അവർക്ക് ഒന്നും കൂടി ഒരു സ്റ്റെപ്പ് അല്ലെങ്കിൽ കുറച്ചും കൂടി സമയം അവർക്ക് ആവശ്യമാണ്. കാരണം ഈ ജ്ഞാനയോഗത്തിന്റെ വഴി കുറച്ച് പ്രയാസമായിരിക്കും. പക്ഷെ ഭക്തിയോഗം എങ്ങനെയാണ്, നേരിട്ടാണ്. നമ്മള് എന്താണ് സ്റ്റെപ്പും പിന്നതാണ് ലിഫ്റ്റും കണ്ട പോലെ. ഭക്തിയോഗം എന്ന് പറഞ്ഞാല് ലിഫ്റ്റ് ആണ്, പക്ഷെ സ്റ്റെപ്പ് എന്താണ്, അത് ജ്ഞാനയോഗം. നമ്മള് ഫസ്റ്റ് തന്നെ നമുക്കത് കിട്ടണില്ല, പിന്നെ നമ്മൾ പിന്നീട് അത് മനസ്സിലാക്കി വരുമ്പോഴേക്കും എന്താണ്, സമയം കുറെ നമുക്ക് എടുക്കാം. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികളെന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പോ അതിനൊരു ഉദാഹരണം പറയുന്നത്, തെരുവില് പലതരത്തിലുള്ള തപാൽ പെട്ടികൾ നമുക്ക് കാണാനായിട്ട്, പലയിടത്തും തപാൽ പെട്ടികൾ കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് മെയിൻ പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് ലെറ്റർ ഇടുന്നതിന് പകരം ആ പോസ്റ്റ് ഓഫീസുകാർ വെച്ചിട്ടുള്ള ആ തപാൽ പെട്ടികളിൽ നമ്മൾ ലെറ്റർ ഇട്ടാലും നമ്മൾ വിചാരിച്ച അഡ്രസ്സിൽ ആ ലെറ്റർ കിട്ടും. നമ്മൾ എഴുതിയിട്ടിരിക്കുന്ന അഡ്രസ്സിൽ തന്നെ ലെറ്റർ കിട്ടും. കാരണം ആധികാരികമായിട്ട് പറഞ്ഞിരിക്കുന്ന തപാൽ പെട്ടികളിലാണ് നമ്മൾ ലെറ്റർ കൊണ്ടിടുന്നത്. അതേപോലെ തന്നെയാണ് അർച്ചാവിഗ്രഹത്തെ കുറിച്ച് പറയുന്നത്. അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപമാണ്. അതായത് നമ്മൾ ഈ ഭൗതിക ലോകത്തില്, നമ്മൾ ഈ കലിയുഗത്തില് അല്ലെങ്കിൽ ഭൗതിക ലോകത്തില് നമ്മുടെ കണ്ണുകൾ കൊണ്ട്, നമ്മുടെ മാംസചക്ഷുസുകളാണ്, ഈ മാംസചക്ഷുസ് കൊണ്ട് നമുക്ക് എന്ത് കാണാൻ സാധിക്കില്ല, ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ നമ്മൾ ഇന്നലെ വിശ്വരൂപം കണ്ടപ്പോഴും അല്ലെ, അർജുനന് വിശ്വരൂപം കാണാനായിട്ട് ഭഗവാൻ എന്ത് കൊടുത്തു, ദിവ്യചക്ഷുസ് കൊടുത്തു. ആ ദിവ്യചക്ഷുസ് കൊണ്ടാണ് അർജുനനും ഭഗവാന്റെ വിശ്വരൂപം കാണാൻ സാധിച്ചത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കില്ല. പക്ഷെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കൊണ്ട് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ പ്രതിനിധികളാണ് എന്ത്, അർച്ചാവിഗ്രഹങ്ങൾ. നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കാവുന്ന, നമ്മുടെ ഭൗതികമായ ലോകത്ത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന രീതിയില് ഭഗവാന്റെ രൂപം, അതാണ് നമ്മൾ എന്ത് പറയുന്നത്, ഈ അർച്ചാവിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അവതാരമാണ്. ഭഗവാന്റെ അവതാരമാണ് ഈ അർച്ചാവിഗ്രഹങ്ങൾ. നമ്മൾ ഈ കാണുന്ന, ഇപ്പൊ നമ്മൾ ഇവിടെയുള്ള അമ്പലങ്ങളിലുള്ള വിഗ്രഹങ്ങളൊക്കെ എന്താണ്, അത് അർച്ചാവിഗ്രഹങ്ങള്, അത് ഭഗവാന്റെ അവതാരം തന്നെയാണ്. ആ അർച്ചാവിഗ്രഹത്തിൽ നമ്മൾ അർപ്പിച്ചു കഴിഞ്ഞാൽ അത് ആര് സ്വീകരിക്കാണ്, ഭഗവാൻ സ്വീകരിക്കും.
അർച്ചാ വിഗ്രഹങ്ങളില് നമ്മൾ എന്ത് നിവേദിച്ചാലും അല്ലെങ്കിൽ നമ്മൾ എന്ത് അർപ്പിച്ചാലും അത് ആര് സ്വീകരിക്കും? ഭഗവാൻ സ്വീകരിക്കും. അതിന് ഉദാഹരണം നമ്മൾ പറഞ്ഞാണ് തപാൽ പെട്ടികള്. നമ്മള് ആധികാരികമായിട്ടുള്ള ഈ തപാൽ പെട്ടികളിൽ നമ്മൾ ലെറ്റർ കൊണ്ടിട്ടാലും ആ ലെറ്റർ വിചാരിച്ച സ്ഥലത്തേക്ക് തന്നെ അതെത്തും. ആ അഡ്രസ് എവിടെയാണോ അവിടേക്ക് തന്നെ അതെത്തും. അതേപോലെ തന്നെ നമ്മൾ ഈ അർച്ചാ വിഗ്രഹങ്ങളിൽ നമ്മൾ അർപ്പിച്ചു കഴിഞ്ഞാൽ അത് ആര് സ്വീകരിക്കും? ഭഗവാൻ സ്വീകരിക്കും. അത് ഭഗവാന്റെ അടുത്തേക്ക് തന്നെ എത്തും. കാരണം നമ്മൾ പറഞ്ഞു അർച്ചാ വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ഈ കലിയുഗത്തില് നമ്മുടെ കണ്ണുകൾ കൊണ്ട് ദർശിക്കാവുന്ന കാണാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ് എന്ത്? അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. യേതു സർവാണി കർമാണി മയി സന്യാസ്യ മത്പര അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശീത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന്, സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ എന്താ പറഞ്ഞത്? ഹേ പാർത്ഥ, എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്റെ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ തന്നെ ഈ ജനന മരണ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ എല്ലായ്പ്പോഴും ഭഗവാനെ ധ്യാനിക്കുക, എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കുക, പിന്നെ മനസ്സ് എന്നിൽ തന്നെ ഊന്നിവെക്കുക. അങ്ങനെ നമ്മൾ ഭക്തി ചെയ്തു കഴിഞ്ഞാൽ അവരെ വേഗം തന്നെ ഭഗവാൻ എന്ത് ചെയ്യുന്ന പറയുന്നത്? ഈ ജനന മരണ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുമെന്ന് പറയാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഈ മൃത്യു സംസാര സാഗരത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമെന്ന് പറയാണ്. അതിനോട് ഒരു ചെറിയൊരു പിക്ചർ തന്നിട്ടുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഈ മൃത്യു സംസാര സാഗരത്തില് നമ്മൾ എങ്ങനെയാണ് മതിമറന്ന് നിൽക്കുന്നതെന്ന് പറയാണ്. നമ്മള് കാണുന്ന ഒരു മരം കാണുന്നുണ്ട് അല്ലെ? ഒരു മരമുണ്ട്, ആനയുണ്ട്, ആ മരത്തിന്റെ കൊമ്പുമ്മല് 2 എലികളുണ്ട്, മുകളിൽ ഒരു തേനീച്ചക്കൂട് കാണുന്നുണ്ട്, തൊട്ടടുത്ത് ഭഗവാൻ കൈ നീട്ടി നിൽക്കുന്നുണ്ട്. ഒരു ജീവാത്മാവ് അല്ലെങ്കിൽ ഒരു വ്യക്തി ആ മരത്തിന്റെ കൊമ്പുമേൽ തൂങ്ങി കിടക്കുന്നുണ്ട്. ചുറ്റും തേനീച്ചകൾ പറക്കുന്നു, അടിയിലൊരു കുളം, ആ കുളത്തില് കുറച്ച് പാമ്പുകൾ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കാണുന്നില്ലേ അവിടെ? മരം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയാണ്, നമ്മളെ ഭൗതിക പ്രകൃതി. അതാണെന്ത്? ഈ മരം എന്ന് പറയുന്നത്. ഈ ഭൗതിക പ്രകൃതിയില് ആന എന്ന് പറയുന്നത് കഴിഞ്ഞ ജന്മത്തില് നമ്മളെ കർമ്മഫലമാണ് ആന. കഴിഞ്ഞ ജന്മത്തിലെ നമ്മളെ കർമ്മഫലമാണ് ആന എന്ന് പറയുന്നത്. മരം, അപ്പൊ ഈ ജന്മം ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോ ഈ ജന്മാണ് മരം. കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം ആന. ആ മരത്തില് തൂങ്ങിക്കെടുക്കുന്നത് നമ്മൾ ജീവാത്മാക്കള് മരത്തുമ്മൽ തൂങ്ങിക്കെടുക്കാണ്. 2 എലികള്, ഒരു കറുത്തതും വെളുത്തതുമായിട്ടുള്ള 2 എലികളുണ്ട്. അത് രാവും പകലുമാണ്. ഒന്ന് രാവ്, ഒന്ന് പകല്. 2 എലികള്. തേനീച്ചകൾ എന്ന് പറഞ്ഞാല് ദുഃഖങ്ങളായിട്ടുള്ള നമ്മുടെ കർമ്മഫലങ്ങളാണ് എന്ത്? തേനീച്ചകൾ എന്ന് പറയുന്നത് ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങള്. ആ തേനീച്ചയിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന തേൻ, ഇടയ്ക്കിടയ്ക്ക് തേൻ ഇറ്റി വീഴുന്നുണ്ട്. സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ കാണാം തേൻ ഇങ്ങനെ ഡ്രോപ്പ് ആയിട്ട് വീണുകൊണ്ടിരിക്കുന്നത്. ആ തേൻ എന്ന് പറയുന്നത് സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ്. നമ്മുടെ താഴെ കുളത്തില് എന്താണുള്ള സർപ്പങ്ങള്, അത് നമ്മൾ മൃത്യുവിനെ അല്ലെങ്കിൽ അടുത്ത ജന്മത്തെ പ്രതിനിധീകരിക്കുന്നതാണ് എന്ത്? ഈ സർപ്പങ്ങള്. അത് ഈ ആന, അതായത് ഈ ജന്മം അല്ല കഴിഞ്ഞ ജന്മം. ഈ ആന ഈ മരം പിടിച്ച് കുലുക്കുമ്പോ, അതായത് ആന എന്ന് പറയുന്നത് കഴിഞ്ഞ ജന്മാണ്. ഈ ജന്മമാണ് നമ്മളുടെ എന്ത്? ഈ മരം. അത് പിടിച്ച് കുലുക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? ജീവാത്മാവിന് ആ തേനീച്ചക്കൂട് ഇളകും. തേനീച്ചക്കൂട് ഇളകില്ല. അപ്പൊ ആ ദുഃഖങ്ങളായിട്ടുള്ള തേനീച്ചകൾ വന്ന് നമ്മളെ കുത്തുമ്പോ നമ്മൾ ആ കുത്ത് സഹിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? അവിടെ നിൽക്കും. എന്നിട്ട് നമ്മൾ നാവ് നീട്ടിട്ട് ഇടയ്ക്ക് കിട്ടുന്ന തേനുണ്ടല്ലോ, അതായത് സുഖങ്ങള്, അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കടിച്ചു തൂങ്ങി കിടക്കുക. നമ്മൾ ആ കൊമ്പുമല് കടിച്ചു തൂങ്ങി കിടക്കാണ്. കാരണം വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖത്തിന് വേണ്ടിയിട്ട്, വല്ലപ്പോഴും വരുന്ന ആ തേനിന് വേണ്ടിയിട്ട് നമ്മൾ ആ തേനീച്ചയുടെ കുത്തും കൊണ്ട് നമ്മൾ അവിടെ കിടക്കാണ്. അതായത് നമുക്ക് ദുഃഖങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
അതിന്റെ ഇടയിൽ വല്ലപ്പോഴും കിട്ടുന്ന സുഖത്തിന് വേണ്ടിയിട്ട് നമ്മളവിടെ ഈ ഭൗതിക പ്രകൃതിയിൽ തൂങ്ങിക്കിടക്കാണ് നമ്മൾ. അതിന്റെ ഒപ്പം ആ കൊമ്പുമ്മല് നമ്മൾ കാണാം തൂങ്ങിക്കിടക്കുന്ന കൊമ്പ് എങ്ങനെയാണ്, രാവും പകലുമാണ് അവിടെ. അത് ഓരോ രാവ് കഴിഞ്ഞ് പകല് വരുന്തോറും നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് അവിടെ എലികള് ആ മരത്തിന്റെ കൊമ്പ് കാർന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. എപ്പോ വേണമെങ്കിലും ആ കൊമ്പ് ഒടിഞ്ഞു വീഴാം. പക്ഷെ ആരും ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ആ സുഖത്തിന്റെ പിന്നാലെ പായാണ്. അതിന്റെ ഇടയിൽ നമുക്ക് കുത്ത് കിട്ടുന്നുണ്ട്, നമുക്ക് ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ഒന്നുകിൽ ആ കൊമ്പ് ഒടിഞ്ഞിട്ട് നമ്മൾ എവിടേക്ക് വീഴും, നമ്മൾ ആ മൃത്യു സംസാരത്തിൽ ആ പാമ്പുകളുടെ ആ കുളത്തിലേക്ക് വീഴും. അപ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും, മരണം സംഭവിക്കും. അതായത് അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ പോകും. പക്ഷെ തൊട്ടടുത്ത് കൈനീട്ടി ആരുണ്ട്, ഭഗവാനുണ്ട് അവിടെ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഭഗവാനെ നമ്മൾ തിരിഞ്ഞു പോലും നോക്കുന്നില്ല, അല്ലെ? ഭഗവാനെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ കുളത്തിൽ നിന്ന് രക്ഷപ്പെട്ട്, ആ കൊമ്പിൽ നിന്ന് രക്ഷപ്പെട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് പോകാതെ ആ സുഖദുഃഖങ്ങളൊന്നും അനുഭവിക്കേണ്ടാത്തൊരവസ്ഥയിലേക്ക് നമുക്ക് മാറാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ ഒരിക്കൽ പോലും നമ്മൾ എങ്ങോട്ട് നോക്കുന്നില്ല, ഭഗവാനെ തിരിഞ്ഞു നോക്കുന്നില്ല. വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖത്തിന് വേണ്ടിയിട്ട് ദുഃഖങ്ങളെല്ലാം അനുഭവിച്ച് നമ്മള് ആ മൃത്യു സംസാര സാഗരത്തിൽ വീഴില്ലെന്ന് ഉറപ്പില്ലാതെ നമ്മൾ ഇങ്ങനെ തൂങ്ങിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മളെ എല്ലാ ജീവാത്മാക്കളുടെ അവസ്ഥ. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മയ്യേവ മന ആത്വസ്വ മയി ബുദ്ധിം നിവേശയ നിവാശിഷ്യസ്യ മയ്യേവ അദാ ഊർധ്വം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. ഇനി എന്താ പറയണത്? അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് ഇനി ഭഗവാൻ ഭക്തിയിലൂടെ എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളത് അടുത്ത 8ാമത്തെ ശ്ലോകം തൊട്ട് 12ാമത്തെ ശ്ലോകം വരെ ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞു ഇതുവരെ എന്താ പറഞ്ഞത്, ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ, അല്ലെ? ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് കഴിഞ്ഞ അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞു നിർത്തിയത്. അപ്പൊ ഇനി എങ്ങനെയാണ് നമ്മളത് പ്രാക്ടീസ് ചെയ്യേണ്ടത്, പ്രാക്ടിക്കൽ ആക്കേണ്ടതെന്നുള്ളതാണ് 8ാമത്തെ ശ്ലോകം തൊട്ട് 12ാമത്തെ ശ്ലോകം വരെ പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഭക്തി എങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാം, ഭക്തിയുടെ സേവനം എങ്ങനെയൊക്കെ ചെയ്യാം, നമുക്കിപ്പോ സംശയമായിരിക്കും അതൊക്കെ. അപ്പൊ അതിനുള്ള വഴികൾ ഭഗവാൻ പറയണം. അപ്പൊ ഒന്നാമത്തെ എന്താ പറയണത്, മയ്യേവ മന ആത്വസ്വ മയി ബുദ്ധിം നിവേശയ നിവേശിഷ്യസ്യ മയ്യേവ അഥ ഊർധ്വം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഫസ്റ്റ് പറയാണ്, നീ എന്ത് ചെയ്യണം, നീ എന്നിൽ നിന്റെ മനസ്സ് ഉറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്പൊ ഫസ്റ്റ് തന്നെ നീ മനസ്സ് എപ്പോഴും എന്തിൽ ഉറപ്പിക്കുക, എന്നിൽ ഉറപ്പിക്കുക. എന്നിൽ ഉറപ്പിച്ചുകൊണ്ട് നീ എന്ത് ചെയ്യണം, ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്പൊ എപ്പോഴും നിനക്ക് എന്നിൽ തന്നെ വാഴാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, നമുക്ക് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട്, ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അപ്പൊ ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭഗവാൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അപ്പൊ ഫസ്റ്റ് പറഞ്ഞത്, അതായത് അഞ്ച് ശ്ലോകത്തിലായിട്ടാണ് ഭഗവാൻ ഈ പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഭക്തി എങ്ങനെയാണ് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാമെന്ന്. അപ്പൊ ഏറ്റവും വിശേഷപ്പെട്ടത് ആദ്യം പറഞ്ഞു പോകണം. ഏറ്റവും ടോപ്പിലായിട്ടുള്ളതാണ് ആദ്യം പറയുന്നത്. അങ്ങനെയാണ് അതിന്റെ ഓർഡർ പോകുന്നത്. അപ്പൊ 5ാമത്തെ ആവുമ്പോ ഏറ്റവും ഇതല്ലെങ്കിൽ നീ ഇതെങ്കിലും ചെയ്യുന്നുള്ള രീതിയിൽ. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ആദ്യം പറഞ്ഞത്. അപ്പൊ ഒന്നാമത്തെ പറഞ്ഞ എന്താണ്, ഫസ്റ്റ് പറഞ്ഞത് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട്. കാരണം ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭഗവാന്റെ നാമം ജപിക്കുമ്പോ ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയും എന്താണ്, നാവിന്മേൽ നൃത്തമാടുകയാണ് ചെയ്യുന്നത് പറഞ്ഞു, അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞു, ഫസ്റ്റ് നമ്മളോട് പറഞ്ഞത് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധി വ്യാപരിപ്പിക്കുക. അതെങ്ങനെയാണ്, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട്. മനസ്സിലായല്ലോ? ഒന്നാമത്തെ നമ്മൾ പറഞ്ഞ ഭക്തിയുടെ സേവനം അല്ലെങ്കിൽ ഭക്തി പ്രാക്ടീസ് ചെയ്യേണ്ടത് നമ്മൾ എങ്ങനെയാണ്, നമ്മള് ഫസ്റ്റ് ചെയ്യേണ്ടത് ഭഗവാന്റെ നാമം ജപിക്കുക. ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ നിവേദ്യങ്ങൾ അർപ്പിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയും നാവിന്മേൽ നൃത്തമാടും. അതായത് ഭക്തി എന്ത് ചെയ്യണം, ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നത്.
ഇനി അത് പറ്റുന്നില്ല എന്നൊക്കെ ഇപ്പൊ അതെല്ലാവർക്കും സാധിക്കണമെന്നില്ല അല്ലെ ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട്. ഇപ്പൊ രണ്ടാമത്തെ കാര്യം പറയാണ്, അഥ ചിത്തം സമാധാത്തും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമി ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പോ ഒന്നാമത്തെ പറഞ്ഞു, നീ എന്നിൽ മനസ്സുറപ്പിക്കാന്ന് പറഞ്ഞു. അതായത് ഭഗവാന്റെ നാമം ജപിക്കണം, പിന്നെ ഭഗവാന് നിവേദ്യങ്ങളൊക്കെ അർപ്പിച്ചു കൊടുക്കുക. അത് ചെയ്യാൻ നിനക്ക് സാധിക്കണില്ല എന്ന് വിചാരിക്കൂ. അപ്പൊ നീ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ച് പ്രവർത്തിക്കുക. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്താണ് പറയുന്നത്? നമ്മൾ പറയുന്നതാണ്, അതാണ് വൈദ്യ സാധന ഭക്തി എന്ന് പറയുന്നത്. അതായത് നമ്മൾ എന്ത് ചെയ്യാം? ഒരു ഗുരുവിനെ കണ്ടുപിടിച്ച് ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ അനുഷ്ഠിക്കുക. അതായത് നമ്മൾ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് പറ്റുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് നിർദ്ദേശം തരാനായിട്ട് ഒരു വ്യക്തിയെ നമ്മൾ കണ്ടുപിടിക്കും. അപ്പൊ ആ വ്യക്തി പറയുന്നതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. അതാണ് ഗുരു. ഒരു ഗുരുവിനെ കണ്ടുപിടിച്ച് ആ ഗുരു പറയുന്ന പോലെ ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് നാമം ജപിക്കാനായിട്ട് ഗുരു പറഞ്ഞ് നമ്മളെ നിർബന്ധിച്ച് ചെയ്യിക്കുമ്പോ, നമ്മളെ മോണിറ്റർ ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഡെയിലി നമ്മൾ അത് ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു ഗുരുവിന്റെ കീഴില് അല്ലെങ്കിൽ ഗുരുവിന്റെ നിർദ്ദേശത്തോടെ നമ്മൾ എന്ത് ചെയ്യും? ഭക്തി പ്രാക്ടീസ് ചെയ്യും. അതാണ് രണ്ടാമത്തെ പറയുന്നത്. ഡെയിലി എഴുന്നേറ്റ് നാമം ജപിക്കും, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യും, ഭഗവാന്റെ കീർത്തനം ചൊല്ലും. അതൊക്കെ നമ്മൾ സ്വയം ചെയ്യാൻ മടിയായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? വേറൊരു വ്യക്തിയുടെ ശിക്ഷണത്തിൽ നമ്മൾ അത് ചെയ്യാണ് ചെയ്യുന്നത്, പ്രാക്ടീസ് ചെയ്യാണ് ചെയ്യുന്നത്. അതാണ് രണ്ടാമത്തെ പറയുന്നത്. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്? അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം. അപ്പൊ തന്നെത്താനെ നമുക്ക് എന്തുണ്ടാവും? അതിങ്ങനെ കുറെ ദിവസം ചെയ്ത് വരുമ്പോൾ നമ്മളുടെ ഉള്ളിൽ പിന്നെ അത് ചെയ്യണം എന്നുള്ള തോന്നൽ വരും. പിന്നെ നമുക്കത് അങ്ങോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതുവരെ നമ്മൾ എന്ത് ചെയ്യാ? ഒരാളുടെ കീഴില് അല്ലെങ്കിൽ ഒരു ആളുടെ മേൽനോട്ടത്തിൽ നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യുക. അതാണ് രണ്ടാമത്തെ പറയുന്നത്, ആഗ്രഹം വളർത്താനായിട്ടുള്ള. അപ്പൊ രണ്ടാമത്തെ പറയുന്നത് എന്താണ്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാനായിട്ട് ഒരു ഗുരുവിന്റെ കീഴില് നമ്മൾ എന്ത് ചെയ്യാം? പ്രാക്ടീസ് ചെയ്യുക. അതാണ് രണ്ടാമത്തെ മെത്തേഡ് പറഞ്ഞത്. ഒന്നാമത്തെ പറഞ്ഞ എന്താണ്? ബുദ്ധിയെ വ്യാപരിപ്പിക്കാനായിട്ട് ശ്രമിക്കുക അല്ലെ? മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അതായത് ഭഗവാന്റെ നാമം ചെയ്യുക, നാമം ചൊല്ല, പിന്നെന്താണ്? ഭഗവാന് നിവേദ്യങ്ങളെ അർപ്പിച്ചു കൊടുക്കുക. രണ്ടാമത്തെ പറഞ്ഞു, ഇനി അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് വേണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ച് ചെയ്യാൻ പറഞ്ഞു. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? അതാണ് നമ്മൾ പറഞ്ഞത്, ഒരു ഗുരുവിന്റെ കീഴില് അല്ലെങ്കിൽ ഒരു ഗുരു പറയുന്നതനുസരിച്ച് ആ ഗുരുവിലൂടെ ആ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടി നമ്മൾ എന്ത് ശ്രമിക്കുക? നമ്മള് ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. 2 പോയിന്റ് മനസ്സിലായ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ഇനി അതും ചെയ്യാൻ സാധിക്കണില്ല എന്ന് വിചാരിക്കും. നമുക്ക് എല്ലാവർക്കും ഒരു ഗുരുവിനെ കണ്ടുപിടിക്കാൻ സാധിക്കണമെന്നില്ല, ആ ഗുരു പറയുന്ന നിർദ്ദേശം അനുസരിച്ച് പാലിച്ചു പോകാൻ സാധിക്കണമെന്നില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഭഗവാൻ അടുത്തത് പറയുന്നത് എന്താണ്? അഭ്യാസേപ്യസമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ ഇനി ഇതും നിനക്ക് പറ്റുന്നില്ല, ഒരു ഗുരുവിനെ കണ്ടെത്തി ചെയ്യാനും നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാനായിട്ട് കഴിവില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? എനിക്കായി പ്രവർത്തിക്കാനാ പറയണത്. അതെങ്ങനെ സാധിക്കുന്നത്? ഇവിടെ നമ്മൾ കാണുന്നത് ആൽഫ്രഡ് ഫ്രോഡ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ കാണുന്നുണ്ട് അല്ലെ? അതായത് ലോർഡ് കൃഷ്ണാസ് ബില്യനെയർ സെർവന്റ് എന്ന് പറയുന്ന ഒരു വ്യക്തി. ഇദ്ദേഹം ശ്രീല പ്രഭുപാദരുടെ ശിഷ്യനാണ്. ഇദ്ദേഹമാണ് ഫോർഡ് കമ്പനി ഉണ്ടല്ലോ, ആൽഫ്രഡ് ഫോർഡ് എന്ന് പറഞ്ഞ ഒരു ഫോർഡ് കമ്പനിയുടെ ഉടമസ്ഥൻ കൂടിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന് വലിയ ബിസിനസ്മാൻ ആണല്ലോ. ഇദ്ദേഹത്തിന് എന്താണ്? ഇദ്ദേഹത്തിന്റെ സമയം മുഴുവനും ഇദ്ദേഹം തന്റെ ബിസിനസ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നാമം ജപിക്കാനോ അല്ലെങ്കിൽ ഒരു ഗുരുവിനെ കണ്ടുപിടിച്ച് അതിലൂടെ പോകാനൊന്നും ആൾക്ക് സമയമില്ല. അപ്പൊ അദ്ദേഹം എന്താ ചെയ്യണത്? അദ്ദേഹം ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അമ്പലം പണിയാനായിട്ട് സഹായിക്കുക, അല്ലെങ്കിൽ അമ്പലം പണിയുന്നതിന് വേണ്ട സഹായങ്ങള് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസുകൾ പണിയാനായിട്ട് സഹായിക്കുക. ഇപ്പൊ നമ്മളെ ഇസ്കോണിന്റെ മെയിൻ ഹെഡ് പറയുന്നത് മായാപ്പൂരാണ്. ആ മായാപ്പൂര് കാണുന്ന ചന്ദ്രോദയം അമ്പലം, അവിടെ പണിതിരിക്കുന്ന അമ്പലത്തിന്റെ ഭൂരിഭാഗം പൈസയും ആരാണ് സംഭാവന കൊടുത്തിരിക്കുന്നത്? അവിടെ ഡൊണേഷൻ കൊടുത്തിരിക്കുന്നത് ഈ പ്രഭുവാണ്, ഇദ്ദേഹമാണ് അവിടേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതായത്
നമ്മൾ ഇത്രയാണ് നമ്മൾ എന്ത് ചെയ്യാ, നമുക്ക് ഇത് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഫസ്റ്റത്തെ നമ്മളോട് പറഞ്ഞു ഭഗവാന് വേണ്ടിയിട്ട് ഫസ്റ്റത്തെ എന്താണ് പറഞ്ഞത്, എന്താണ് എന്നിൽ മനസ്സ് ഉറപ്പിക്കാൻ പറഞ്ഞു അല്ലെ, ബുദ്ധിയെ വ്യാപരിപ്പിക്കാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ നാമം ജപിക്കണം, നിവേദ്യങ്ങൾ അർപ്പിക്കണം. അത് സാധിക്കുന്നില്ലെങ്കിൽ അടുത്ത് പറഞ്ഞു എന്ത് ചെയ്യാ, ഒരു ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിലൂടെ നമ്മൾ എന്ത് ചെയ്യാ, പ്രാക്ടീസ് ചെയ്ത് പതുക്കെ പതുക്കെ നമുക്ക് അതിലേക്ക് എത്താനായിട്ട് സാധിക്കും. രണ്ടാമത്തെ മെത്തേഡ് പറഞ്ഞു, അതും നമുക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ മൂന്നാമത്തെ കാര്യമാണ് ഭഗവാൻ പറഞ്ഞത്, എന്താണ്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ. അപ്പൊ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുമോ അതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പൊ അതാണ് മൂന്നാമത്തേല് പറയുന്നത്. അപ്പൊ ഒരു സമ്പന്നനായ ഒരു വ്യക്തി ഓഫീസ് പണിയാനായിട്ട് അല്ലെങ്കിൽ ക്ഷേത്രം പണിയാനായിട്ട് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട്, അതൊക്കെ ചെയ്യാനായിട്ട് സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. അപ്പൊ അതാണ് മൂന്നാമത് പറയുന്ന കാര്യം. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. അങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. ഇത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സൊമ്മനശാലയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. അപ്പോ ഇവിടെ എന്ത് ചെയ്യാ, സമ്പന്നനായ ഒരു വ്യക്തിക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഒരു ഓഫീസോ അല്ലെങ്കിൽ ഒരു ക്ഷേത്രമോ പണിയാനായിട്ടുള്ള സഹായം കൊടുക്കാം, അല്ലെങ്കിലോ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് സഹായിക്കാം. അങ്ങനെ നമുക്ക് നമ്മളുടെ താല്പര്യം വളർത്തിയെടുക്കാം. പിന്നെന്താണ്, തന്റെ കർമ്മഫലങ്ങളെ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ചെലവാക്കാം. ഇനി ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അയാൾക്ക് തന്റെ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്താണ്, ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അത് എന്ത് ചെയ്യാൻ, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ചെലവാക്കാം. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള സൊമ്മനശാലയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിൽ എത്തിക്കാനും പരിപൂർണത നേടാനും സഹായകമാകും. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, പരിപൂർണത നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഇതൊക്കെ ചെയ്തു വരുമ്പോ നമുക്ക് എങ്ങനെയാണ് നമുക്ക് പരിപൂർണത കിട്ടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മള് ഇത് ചെയ്ത് നമുക്ക് എന്താ സംഭവിക്കുന്നത്, നമുക്ക് കൂടുതൽ നമുക്ക് ഭഗവാനോട് അടുപ്പം വരും. അപ്പൊ പതുക്കെ നമുക്കും എവിടേക്ക് എത്താൻ സാധിക്കും, നമുക്ക് ആ ആദ്യത്തെ ആ ഒരു സ്റ്റെപ്പിന്റെ അല്ലെ, നമ്മൾ ആ ഒരു ഗുണം നമുക്കും കിട്ടി തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് അങ്ങനെ നമുക്കും പരിപൂർണത നേടാനായിട്ട് സാധിക്കും. അപ്പൊ മൂന്നാമത്തെ പോയിന്റ് പറഞ്ഞ് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു അല്ലെ. ഇനി അടുത്തത് ഭഗവാൻ എന്താ പറയുന്നത്, ഇനി അതും നിനക്ക് സാധിക്കുന്നില്ല എന്ന് വിചാരിക്കും. ഇപ്പൊ എല്ലാവരുടെ കയ്യിലും പൈസ ഉണ്ടാവണമെന്നില്ല, നമ്മ വിചാരിക്കുന്ന പോലെ സഹായിക്കാൻ സാധിക്കണമെന്നില്ല. ഇപ്പൊ സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ ഒന്നും സഹായിക്കാൻ സാധിക്കണമെന്നില്ല. അപ്പൊ ഇനി അടുത്തത് ഭഗവാൻ പറയാണ്, അഥൈതാതപ്യശക്യോസി കർത്തും അദ്യോഗമാശ്രിതാഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ ഇതും നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം, എന്നെ കുറിച്ചുള്ള ബോധത്തോടെ പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച്, ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ത്യജിച്ച് ആത്മസ്ഥിതനായിട്ട് തീരാൻ ശ്രമിക്കുക. അപ്പൊ അത് പറയുന്നത്, ഇപ്പൊ നമ്മളെ വീട്ടില് നമ്മൾ മാത്രമേ കൃഷ്ണാവബോധത്തിലുള്ളൂ, ബാക്കിയുള്ളവർ മുഴുവൻ എതിരുള്ളവരാണ്, യാതൊരുവിധ താല്പര്യം ഇല്ലാത്തവരാണെന്ന് വിചാരിക്കും. അപ്പൊ നമുക്ക് അങ്ങനത്തെ പല വിഷമ ഘട്ടങ്ങൾ നമുക്ക് ഉണ്ടാകാം. നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കണമെന്നില്ല. ഈ കൃഷ്ണാവബോധത്തെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെയുള്ളവര് നമ്മൾ ആശുപത്രികൾക്ക് അല്ലെങ്കിൽ സാമൂഹിക സ്ഥാപനങ്ങള് അങ്ങനത്തെ ഉള്ളവർക്ക് നമുക്ക് ഉദാരമായിട്ട് സംഭാവന കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനത്തെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന, അതായത് ഒരു തരത്തിലും ലാഭം പ്രതീക്ഷിക്കാതെ ആ സമൂഹത്തില് നടത്തുന്ന ചില പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ചില സംഘടനകൾ ഉണ്ടാവും, അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ ഉണ്ടാവും, ചില ആശുപത്രികൾ ഉണ്ടാവും. അങ്ങനെയുള്ള അവർക്കൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നമ്മൾ എന്തിരിക്കും ഉയരാൻ സാധിക്കും, നമ്മൾ ഈ പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇപ്പൊ സാമൂഹിക സേവനോ അല്ലെങ്കിൽ സാമുദായിക സേവനം, രാജ്യസേവനം, ഇതൊക്കെ നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കും, അതൊക്കെ നമുക്ക് ഈ പറഞ്ഞ ഇതിൽപ്പെടുത്താനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് പതുക്കെ ചെയ്ത് വരുമ്പോ ശുദ്ധ ഭക്തിയുടെ സേവനത്തിലേക്ക്, ഭഗവത് സേവനത്തിലേക്ക് എന്നുള്ളൊരു നിലയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഇതൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്, ഇത് ചെയ്യുമ്പോ
നമുക്ക് ഡയറക്റ്റ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കല്ല ചെയ്യുന്നത്. പക്ഷെ അത് ചെയ്ത് വരുമ്പോ നമുക്ക് അറിയാതെ തന്നെ നമ്മൾ എവിടേക്ക് കടക്കും? നമ്മൾ ആ ഭക്തി യോഗത്തിലേക്ക് കടക്കും. ഭഗവാന്റെ ആ ഭക്തി മാർഗത്തിലേക്ക് നമുക്ക് കടക്കും. അങ്ങനെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നാലാമത്തെ പറഞ്ഞു സാമൂഹ്യ സ്ഥാപനങ്ങൾക്കൊക്കെ നമുക്ക് സഹായിക്കാന്ന് പറഞ്ഞു. ഇനി അതും നിനക്ക് സാധ്യമല്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ലാസ്റ്റ് സ്റ്റെപ്പ് ഭഗവാൻ പറഞ്ഞതാണ്. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസ്യ ജ്ഞാനാധ്യാനം വിശേഷ്യത്തെ ജ്ഞാനാത് കർമ്മ ഫലത്യാഗം ശാന്തീരനന്തരം. ഇനി ഇതും നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? ജ്ഞാനാർജനത്തിന് ശ്രമിക്കാൻ. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കാൻ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പോ ഇത് നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ജ്ഞാനം നേടാൻ ശ്രമിക്കുക. എന്നെ കുറിച്ച് അറിവ് നേടാൻ ശ്രമിക്കുക. അറിവ് നേടിക്കഴിഞ്ഞ എന്താണ്? ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മൾ ധ്യാനത്തിന് ശ്രമിക്കും. ധ്യാനിക്കുന്നത് ആരെയാണ്? പരമാത്മാവിനെ. അങ്ങനെ ധ്യാനത്തിലൂടെ നമുക്ക് പതുക്കെ പതുക്കെ എവിടേക്ക് എത്താൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. നമുക്ക് മനഃശാന്തി ലഭിക്കും. അപ്പോ 5 കാര്യങ്ങളാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. എന്തൊക്കെയാണ്? ഒന്നാമത്തെ പോയിന്റ് നമ്മളോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? നമുക്ക് ഒന്നാമത്തത് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ പറഞ്ഞു. അതായത് ഭഗവാന്റെ നാമം ജപിക്കുക, നിവേദ്യങ്ങൾ അർപ്പിക്കുക. അത് സാധിച്ചില്ലെങ്കിൽ രണ്ടാമത്തെ കാര്യം പറഞ്ഞത് എന്താണ്? രണ്ടാമത്തെ എന്ത് പറഞ്ഞു? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ പറഞ്ഞു. അതായത് ഒരു ഗുരുവിനെ സ്വീകരിച്ച് അല്ലെങ്കിൽ ഗുരുവിലൂടെ നമ്മൾ എന്ത് ചെയ്യാ? മാർഗനിർദ്ദേശം നേടി നമ്മൾ പതുക്കെ പതുക്കെ പടിപടിയായിട്ട് ഉയരാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഡെയിലി റുട്ടീൻ ഉണ്ടാക്കിയിട്ട് ഗുരു പറയുന്നതനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ച് നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ മൂന്നാമത്തെ എന്ത് പറഞ്ഞു? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. അമ്പലങ്ങൾ പണിയാൻ സഹായിക്കുക, ഓഫീസ് കെട്ടിടങ്ങൾ പണിയാനായിട്ട് സഹായിക്കുക, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് സഹായിക്കുക. ഇങ്ങനെ ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും. അതും സാധിച്ചില്ലെങ്കിൽ അടുത്തത് എന്ത് പറഞ്ഞു? കർമ്മഫലങ്ങളെ ത്യജിച്ച് സാമൂഹ്യ സ്ഥാപനങ്ങള് ധർമ്മസ്ഥാപനങ്ങളൊക്കെ സഹായിക്കാനായിട്ട്. അപ്പൊ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ എങ്ങനെയുള്ള സ്ഥാപനങ്ങളായിരിക്കുള്ളത്? ഒരു തരത്തിലും ലാഭം ആഗ്രഹിക്കാത്ത സ്ഥാപനങ്ങള്. ഭഗവാന്റെ അതായത് ഭഗവാന്റെ എന്താ പറയാ, ഭഗവാന്റെ പ്രീതിക്കായിട്ട് നടത്തുന്ന തരത്തിലുള്ള സ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ. അല്ലാതെ നമ്മള് ചിലപ്പോ നമ്മളെ ചുറ്റും കാണുന്ന പലതരത്തിലുള്ള സ്ഥാപനങ്ങളുണ്ട്. അതല്ല. പക്ഷെ എങ്ങനെയുള്ളതായിരിക്കണം നമ്മൾ പറയുന്നത്? എങ്ങനെയുള്ളതാണോ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നത്, ഒരു ലാഭം ആഗ്രഹിക്കാതെ ചെയ്യുന്നത്, അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ അതിനെ സഹായിക്കാനായിട്ട് അങ്ങനത്തെ സ്ഥാപനങ്ങളെ സഹായിക്കാൻ വേണ്ടി പ്രവർത്തിക്കുക. അത് കഴിഞ്ഞിട്ട് അതും പറ്റില്ലെങ്കിൽ അടുത്തത് എന്താ പറഞ്ഞത്? ജ്ഞാനത്തിലൂടെ ആത്മസ്ഥിരത. ജ്ഞാനം നേടാൻ. അഞ്ചാമത്തെ നമ്മളിപ്പോ ജ്ഞാനാർജനത്തിന് നേടാൻ ശ്രമിക്കാൻ പറഞ്ഞു അല്ലെ? അത് ഒന്നും പറ്റില്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കാം. അപ്പൊ ജ്ഞാനം നേടുമ്പോ നമ്മൾ എന്താണ്? ആ ഭഗവാനെ നമ്മൾ ധ്യാനിക്കും. ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അത് നമുക്ക് പതുക്കെ പതുക്കെ അല്ലെ? ധ്യാനിക്കുന്നത് നമ്മൾ പരമാത്മാവിനെയാണ്. പിന്നെ പതുക്കെ പതുക്കെ നമുക്ക് എവിടേക്ക് കടക്കാൻ സാധിക്കാണ്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ 5 തരത്തില് നമ്മൾ പറഞ്ഞു ഭക്തിയുടെ സേവനം ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഇതേപോലെ തന്നെ എത്രത്തോളം ഭഗവാനെ എന്താ പറയാ, ഭഗവാൻ അറിയാനായിട്ട് നമുക്ക് വഴികളുണ്ടോ അതെല്ലാം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പൊ നമ്മൾ ഈ ഭഗവത്ഗീത നമ്മൾ പഠിക്കുന്ന ഇത് മറ്റുള്ളവരിലേക്ക് നമ്മൾ ഒരു ലിങ്ക്, ഈ നമ്മളിപ്പോ ഏറ്റവും എന്താ പറയാ, ഭഗവത്ഗീത നമ്മൾ ക്ലാസ്സിന്റെ ഒരു ലിങ്ക് വേറൊരാൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്താലും അത് എന്താണ്? അതൊരു ഭക്തിയുടെ സേവനമാണ്. കാരണം നമ്മൾ എന്താ ചെയ്യുന്നത്? വേറൊരാളെയും കൂടി നമ്മൾ ആ വഴിയിലേക്ക് കൊണ്ടുവരാണ് അല്ലെ? അപ്പൊ അതൊക്കെ എന്തിൽ വരുന്നതാണ്? ഈ ഭക്തിയുടെ സേവനത്തില് വരുന്നതാണ്. അപ്പൊ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുമ്പോ ഇതൊക്കെ നമുക്ക് വരുത്തും. മനസ്സിലായി 5 കാര്യങ്ങള്? മനസ്സിലായി. ഇനി എന്താ പറയണത്? അദ്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യാഥാത്മാ ദൃഢ നിശ്ചയഃ മയ്യർപ്പിത മനോബുദ്ധിർയോ മദ്ഭക്ത സമേ പ്രിയഃ. ഇനി എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പറയാണ് ഇവിടുന്ന്. എങ്ങനെയുള്ളവരാണ്? മാത്സര്യം കൂടാതെ, മത്സര്യഭാവം ഭഗവാൻ ഒട്ടും
ഇഷ്ടമില്ല. അതാണ് പറഞ്ഞത്, മാത്സര്യം കൂടാതെ സർവ്വ ജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവുമായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എനിക്ക് പ്രിയങ്കരനാണ്. അപ്പൊ മത്സര്യമില്ലാതെ എല്ലാവരുടെയും സുഹൃത്തായിട്ട്, ഒന്നിലും അവകാശബോധം മിഥ്യാഹങ്കാരം ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില, പിന്നെ അതുപോലെ തന്നെ എന്താണ്, ക്ഷമാശാലി, സദാ സംതൃപ്തൻ, നിയന്ത്രിതാത്മാവുമായിട്ട് മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ എങ്ങനെയുള്ളതാണെന്ന് പറഞ്ഞ മത്സര ബുദ്ധി ഉണ്ടാവാൻ പാടില്ല. ഭഗവാന് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാണ്. ഇനിയും പറയണ എന്താണ്, യസ്മൻ നോദിജതേ ലോക ലോകൻ നോദിജതേ ചയഃ ഹർഷമർഷാഭയോദേഗ്യർ മുക്തോ യാസമേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നത് ആരാണോ, അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. അപ്പൊ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് താൻ കാരണം അസ്വസ്ഥനാകാത്ത, അങ്ങനെ ദുഃഖങ്ങളിലും സുഖങ്ങളിലും ഭയോത്കണ്ഠകളിലും ഇരിക്കുന്നവരാരാണോ, അങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ. അതായത് നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുന്നില്ല, നമ്മളെ കൊണ്ട് മറ്റുള്ളവര് അസ്വസ്ഥനാകുന്നില്ല, പിന്നെ സുഖവും ദുഃഖവും ഭയോത്കണ്ഠകളിലൊക്കെ സമചിത്തനായിരിക്കുന്നത് ആരാണോ, അങ്ങനെയുള്ള ഭക്തൻ ഏറ്റവും പ്രിയപ്പെട്ട. അപ്പൊ സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരേപോലെ ചിന്തിക്കുക, അങ്ങനെയുള്ള ഭക്തന്മാരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്ന് പറയാണ്. പിന്നെന്താ പറയണത്, അനപേക്ഷ ശുചിർ ദക്ഷ ഉദാസീനോ ഗതാവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മത് ഭക്താ സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളൊന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ബാധിക്കാത്തത്, പിന്നെന്താണ്, സാധാരണ രീതിയിലുള്ള കർമ്മക്രമങ്ങളൊന്നും ബാധിക്കുന്നില്ല, വിശുദ്ധനാണ്, നിപുണനാണ്, ഉത്കണ്ഠ വ്യഥ ഇതൊന്നും ഉണ്ടാകില്ല, പിന്നെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല, ഫലം ചെയ്യുന്ന കർമ്മങ്ങളൊന്നും ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നില്ല, അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. പിന്നെന്താ പറയണത്, യോന കൃഷ്യാതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സന്തോഷം വന്നാൽ കൂടുതൽ സന്തോഷിക്കുന്നില്ല, ദുഃഖം വന്നാൽ കൂടുതൽ ദുഃഖിക്കുന്നില്ല, ആഗ്രഹങ്ങളില്ല, ശുഭങ്ങളും അശുഭങ്ങളൊന്നുമില്ല, ഇതൊക്കെ ത്യജിച്ചവനുമായിട്ടുള്ള ഭക്തൻ എങ്ങനെയാണ്, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഓരോരോ പോയിന്റുകൾ പറഞ്ഞിട്ട് പറയാണ്, ഇങ്ങനെയുള്ള ഭക്തനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് അറിയിക്കുകയാണ് ഭഗവാൻ. സമാശത്രോച്ച മിത്രേച്ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സംഘാവിവർജിതഃ തുല്യ നിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാന്മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേവിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോ ശത്രുക്കളോടും മിത്രങ്ങളോടും സമഭാവനയോടെ, പിന്നെ മാനം വന്നാലും അപമാനം വന്നാലും ഒരേപോലെ, ശീതവും ഉഷ്ണവും ഒരേപോലെ, സുഖവും ദുഃഖവും വന്നാലും, ആദരവ് കാണിച്ചാലും അനാദരവ് കാണിച്ചാലും, യശസ് വന്നാലും ദുഷ്കീർത്തി, ഇങ്ങനെ ഏത് ദ്വന്ദ്ങ്ങൾ വന്നാലും അതിനൊക്കെ ഒരേ ഭാവത്തോടെ കാണാൻ സാധിക്കുക. പിന്നെന്താണ്, സദാ ജ്ഞാനത്തിൽ ഉറച്ചവനായിരിക്കും, സംതൃപ്തനായിരിക്കും, ഗാർഹിക ബോധം ഉപേക്ഷിച്ചവനും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവനുമായ ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. യേതു ധർമ്മ്യാമൃതമിതം യഥോക്തം പരിഭാസത്തെ ശ്രദ്ധാന മത്പരമ ഭക്താസ്തേതീവ മേ പ്രിയഃ.
നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവണ്. അപ്പൊ ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് നാശരഹിതമാണെന്നാ പറയുന്നത്. നമുക്കറിയല്ലേ, നമ്മൾ പറഞ്ഞു നമ്മളെ ശരീരം നശിച്ചു പോയാലും ഒട്ടും നശിച്ചു പോകാത്തത് എന്താണ്? ഭക്തിയുടെ സേവനം. അടുത്ത ശരീരം നമ്മൾ സ്വീകരിക്കുമ്പോൾ നമുക്ക് അവിടെ നിന്നുകൊണ്ട് അടുത്തത് ഇതിന്റെ കണ്ടിന്യൂവേഷൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും നശിച്ചു പോകാത്തതാണ്, നാശരഹിതമാണ്. ആ നാശരഹിതമായ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും ഭഗവാനിൽ മുഴുകിയിരിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക് ആദ്യം. ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണതയുള്ളവരാരാണ്? ആരാണ്? എന്റെ വ്യക്തിരൂപത്തിൽ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടുകൂടി എന്നെ എപ്പോഴും ആരാധിക്കുന്നവർ. ഭഗവാന്റെ വ്യക്തിരൂപത്തെ ആരാധിക്കുന്നവരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറയുന്നു അല്ലെ. ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭക്തിയോഗത്തിൽ ഭഗവാനെ ആരാധിക്കും. ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ നേരിട്ട് പ്രാപിക്കാൻ നമുക്ക് സാധിക്കും അല്ലെ. ജ്ഞാനയോഗത്തിലൂടെ ആണെങ്കിലോ ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് പിന്നെ അതായത് ജ്ഞാനയോഗത്തിലോ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടും. അതിനുശേഷമാണ് നമ്മൾ എന്തിൽ പോകുന്നത്? പതുക്കെ പതുക്കെയാണ് നമുക്ക് ഭക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതിന് കുറച്ചും കൂടി നമുക്ക് ജന്മം എടുക്കേണ്ടി വരാം, സമയം എടുക്കേണ്ടതായിട്ട് വരാം. പക്ഷെ ഭക്തിയോഗം ഡയറക്റ്റ് എൻട്രി ആണ് അല്ലെ ഭഗവാനിലേക്ക്. അർച്ചാവിഗ്രഹത്തെ പറ്റി പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭഗവാൻ നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കുന്നത് അർച്ചാവിഗ്രഹത്തിലൂടെയാണ്. അർച്ചാവിഗ്രഹം അതായത് ഭൗതിക ലോകത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാവുന്ന വിധത്തിൽ ഭഗവാൻ എങ്ങനെയാണ് നിലനിൽക്കുന്നത്, അതാണ് അർച്ചാവിഗ്രഹം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ നമ്മളെ മുന്നിൽ ഭഗവാൻ വന്നു നിന്നാലും നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം നമ്മളെ കണ്ണുകൾ എങ്ങനെയാണ്? മാംസ ചക്ഷുസുകളാണ്. നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് ആ കണ്ണുകൊണ്ട് സാധിക്കില്ല. അപ്പോ നമുക്ക് കാണാൻ എങ്ങനെ സാധിക്കുക? ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഈ അർച്ചാവിഗ്രഹമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. നമ്മൾ ഇന്നലെ കണ്ടുല്ലേ വിശ്വരൂപം. ഭഗവാനെ കാണാനായിട്ട് അർജുനൻ എന്താ കൊടുത്തത്? ദിവ്യ ചക്ഷുസ് കൊടുത്തപ്പോഴാണ് അർജുനന് കാണാൻ സാധിക്കുന്നത്. സഞ്ജയന് കാണാൻ സാധിച്ചത് ദിവ്യ ചക്ഷുസ് ഉള്ളത് കൊണ്ട്. നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം നമ്മളെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? മാംസ ചക്ഷുസുകളാണ്. നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ എന്തിനെ കുറിച്ചാ പറയുന്നത്? ഭക്തിയെ പറ്റി. ഭക്തി എങ്ങനെയാണ് നമ്മൾ പരിശീലിക്കേണ്ടത് അല്ലെ? ഭക്തി അത് എന്തൊക്കെയാണ്? 5 കാര്യങ്ങൾ എങ്ങനെയൊക്കെ പറഞ്ഞത് നമ്മള്? ഫസ്റ്റ് എന്ത് പറഞ്ഞു? ദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക അല്ലെ. അതായത് നാമം ജപിക്കുക, ഭഗവാനെ നിവേദ്യങ്ങൾ അർപ്പിക്കുക. രണ്ടാമത്തത് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള രണ്ടാമത്തെ, അതായത് നമ്മളൊരു ഗുരുവിനെ സ്വീകരിച്ച് ഗുരുവിലൂടെ നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഡെയിലി നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ആ ഭക്തിയോഗത്തിലേക്ക് കടക്കാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ. അത് പറ്റില്ലെങ്കിൽ മൂന്നാമത്തെ എന്ത് പറഞ്ഞു ഭഗവാൻ? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു അല്ലെ. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ. ഇപ്പൊ സാമ്പത്തികമായിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? എന്താണ് അമ്പലം പണിയാൻ, കെട്ടിടങ്ങൾ പണിയാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അതിന് സഹായിക്കാം. അങ്ങനെ നമുക്ക് പറ്റാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഭക്തി പ്രാക്ടീസ് ചെയ്യാം. അത് മൂന്നാമത്തെ പറഞ്ഞു. അതും സാധിച്ചില്ലെങ്കിലോ കർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കും. മൂന്നാമത്തെ പറ്റില്ലെങ്കിൽ എല്ലാ കർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായിട്ട് നാലാമത്തെ സ്ഥിരമായിട്ട് പറഞ്ഞു. അപ്പൊ അതായത് സാമൂഹിക സ്ഥാപനങ്ങള് അതൊക്കെ അങ്ങനത്തെ സംഘടന സ്ഥാപനങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യാം? നമ്മളെ കൊണ്ട് സാധിക്കുന്ന കർമ്മഫലങ്ങളെ ത്യജിക്കുക, നമ്മള് സഹായങ്ങൾ ചെയ്യാം. അങ്ങനെ. പക്ഷെ എന്തായിരിക്കണം? അത് ബിസിനസ് ഓറിയന്റഡ് ആവാൻ പാടില്ല. ഭഗവാന് അത് ആ ഒരു ലക്ഷ്യത്തിൽ പോകുന്ന സ്ഥാപനങ്ങളായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കുന്നത്.
ആശുപത്രികൾ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ആശുപത്രികളുണ്ട് അല്ലെ. അങ്ങനത്തെ അല്ല നമ്മൾ നോക്കണം. എപ്പോഴും എന്താണ്, ആ ഒരു ലാഭം നോക്കിയുള്ള സ്ഥാപനങ്ങളെല്ലാം നമ്മൾ നോക്കുന്നത് എന്താണ്, ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുന്ന രീതിയിലുള്ള. അടുത്തത് അതും സാധിച്ചില്ലെങ്കിൽ അടുത്തത് എന്ത് പറഞ്ഞു ലാസ്റ്റ്? ജ്ഞാനാർജനത്തിന് ശ്രമിക്കാൻ പറഞ്ഞു അല്ലെ. ജ്ഞാനം നേടാൻ പറഞ്ഞു. ആ ജ്ഞാനം നേടിയിട്ട് നീ എന്ത് ചെയ്യാം? ജ്ഞാനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ധ്യാനത്തിലൂടെ പരമാത്മാവിനെ പ്രാപിക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ 5 കാര്യങ്ങൾ പറഞ്ഞു തന്നു ഭഗവാൻ. അതിലൂടെ നമുക്ക് ഈ ഭക്തിയെ നമുക്ക് മുന്നിലോട്ട് ഏത് വേണമെങ്കിലും നമുക്ക് തെരഞ്ഞെടുക്കാം. അപ്പൊ ഏറ്റവും ഫസ്റ്റ് പറഞ്ഞ ഏറ്റവും ശ്രേഷ്ഠമായത്, അതിന്റെ അങ്ങനെ കുറഞ്ഞു കൊണ്ടിരിക്കുന്നുണ്ട്, അതിന്റെ ഇത് കുറഞ്ഞു മാറുന്നു മാത്രം. ഇനി എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്? ബന്ധുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരങ്ങൾ, അനാദരങ്ങൾ, യശസ്, ദുഷ്കീർത്തി എന്നീ ദുഃഖങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസംഗത്വത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനി ഉറച്ചവനിലും സദാ സംതൃപ്തനായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ. അതായത് 13ാമത്തെ ശ്ലോകം തൊട്ട് ലാസ്റ്റ് ശ്ലോകം വരെ അതന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനെ കുറിച്ച് പറയണം. അപ്പൊ അതിൽ നിന്ന് കുറച്ച് പോയിന്റ്സ് നമ്മൾ എഴുതാം, നോട്ട് ചെയ്ത് വെക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ